Hello guys, welcome back to my channel APRICOT THANNU. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഹോംമെയ്ഡ് ഫ്രൈഡ് ചിക്കൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അതെങ്ങനെ ഉണ്ടാക്കലെന്ന് നോക്കാം. നമുക്ക് അതിന് വേണ്ടിയിട്ട് നല്ല പീസസ് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. 1.5 കപ്പ് മൈദ, 1 tablespoon കാശ്മീരിയൻ ചില്ലി പൗഡർ, 1/2 teaspoon ഗരം മസാല പൗഡർ, 1/2 teaspoon മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് അതിലേക്ക് ഓരോ പീസ് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് 3 മുട്ട ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു ഹാഫ് ആൻ അവർ റെസ്റ്റ് ചെയ്ത് വെക്കാം. ഇതിപ്പോൾ ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓട്സിൽ ഇത് ഡിപ്പ് ചെയ്ത് വെക്കാം. ഞാനിവിടെ ഓട്സ് ആണ് എടുത്തിട്ടുള്ളത്. നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഡിപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഞാൻ ഇവിടെ കുക്കറാണ് എടുത്തിട്ടുള്ളത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പീസ് ചിക്കൻ ഫ്രൈ ചെയ്യാം. ഒരു സൈഡ് ഒരു ലൈറ്റ് ബ്രൗൺ കളർ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമുക്കിനി കുക്കറിൻ്റെ മൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ വിസിലോടെ തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഒരു വിസിൽ വന്നതിന് ശേഷം നമുക്കിതൊന്ന് തുറന്നു കൊടുക്കാം. നമ്മുടെ ഹോം മെയ്ഡ് ഫ്രൈഡ് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കൊറോണ ടൈം ആയതുകൊണ്ട് ആർക്കും പുറത്തൊന്നും പോകാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് വീട്ടിൽ തന്നെ ഒരു അടിപൊളി ഹോം മെയ്ഡ് ഫ്രൈഡ് ചിക്കൻ നിങ്ങൾക്കാക്കാം. ഇത് പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അടിപൊളി ടേസ്റ്റുമാണ്. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലത്തെ അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.